SUN NXT App ലൂടെ നിങ്ങളുടെ ഇഷ്ടപരമ്പരകൾ സംപ്രേക്ഷണ ശേഷം തികച്ചും സൗജന്യമായി കാണൂ. ഉടൻ SUN NXT App ഡൗൺലോഡ് ചെയ്യൂ. അത് കൃത്യമായിട്ട് നടന്ന ചിലപ്പോ നമ്മൾ പറയാതിരിക്കും അല്ലേ ഏട്ടായി? പാവ മങ്കി, അവൻ ഉദ്ദേശിച്ച എന്താണെന്ന് സാറിന് മനസ്സിലായല്ലോ. മറ്റേ അച്ചടിച്ച പേപ്പറെ തൊട്ട് വെക്കുന്ന ഗാന്ധിയുടെ പടമുള്ള അത് കൊടുത്ത അവൻ ആരോടും പറയില്ല എന്ന്. ഇത് കുറെ ഉണ്ടല്ലോ. എണീക്കോ. എത്രയുണ്ടോ ചേട്ടായി? ഇത് 10,000 രൂപയുണ്ട്. പോരെ, ഇതൊക്കെ നമ്മുടെ കാർത്തിക് കുഞ്ഞിന് നിസാരമല്ലടാ. പിന്നെ ഇത് നോക്കിയേ, കാർത്തികിന്റെ പിടിയെ അങ്ങ് പുല്ലാറ്റിൻകരയിൽ മാത്രമല്ലടാ, പിന്നെ ഇവിടെ ഇവിടെ എറണാകുളത്ത് കൊമ്പത്തുണ്ടാ പിടി. ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാൻ നോക്കിയ എന്റെ തനിനിറം കാണും എന്നല്ലേ എനിക്കറിയാം. നമുക്ക് പോ, വണ്ടി കയറ്. വണ്ടിയിലോ? എന്തായി കാണിക്കുന്നേ? കാറി കയറി എങ്ങോട്ട് പോവാന്? മിസ്റ്റർ കാർത്തിക്, ഞങ്ങൾക്ക് വിശക്കും. മാന്യന്മാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഹോട്ടലിൽ ഞങ്ങൾ ഇന്ന് എത്തിക്കണം. ഓക്കെ, പറ്റില്ലെങ്കിൽ പറഞ്ഞോളൂ, ഇപ്പ വീട്ടിലേക്ക് പോവാം. പറഞ്ഞോ പര പര. എക്സ്ക്യൂസ് മീ, ഒന്ന് മാറും. അതാരോട് നീ പറഞ്ഞു? അല്ല, ചിലപ്പോ ഇട്ടാലോ. എങ്ങനെയുണ്ട് ചേട്ടായി? നിന്റെ കണ്ണിന്റെ വൃത്തികേട് മാറിക്കിട്ടി. അത് മതി. കാർത്തികന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. നമുക്ക് പതുക്കെ ഊരിയേക്കാം. ഊരണ്ട, വണ്ടിയിൽ നിറങ്ങാൻ പോരിയാ പോരെ. അല്ലെങ്കിൽ നമ്മളിപ്പോ വൈകാൻ പാടത്തിന് വീട്ടിലോട്ട് പോവും. പിന്നെ നമ്മളോടാ കളി. അല്ല പിന്നെ വണ്ടിയെടുക്ക്. അതല്ല, ഒരു ഓട്ടോ കിട്ടുന്നില്ലെന്ന് ചേട്ടായിയും വിളിച്ചു നോക്കി, പുള്ളിയും കിട്ടുന്നില്ല. ഇനി അടുത്ത ജംഗ്ഷനിൽ ചെന്ന് ഒരു ഓട്ടോ എടുത്ത് പോവാന്ന് കരുതി. ഇപ്പൊ സമയം എത്രയാന്നറിയോ? ഇനി താൻ ഇവിടെ നിന്ന് നടന്ന് അടുത്ത ജംഗ്ഷനിൽ ചെന്ന് അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിൽ ചെന്ന് ഡ്രസ് മാറ്റി ഇന്റർവ്യൂവിന് എത്തുമ്പോ സമയം എത്ര എടുക്കും? എന്തിനാ വീട്ടിൽ പോണേ? നേരെ എങ്ങ് പോയാ പോരെ ഇന്റർവ്യൂവിന്? ഈ ഡ്രസ് ഇട്ടോണ്ടാണോ അവിടെ ഇന്റർവ്യൂവിന് പോകാൻ പോകുന്നത്? ഈ ഡ്രസ്സിന് ഇപ്പൊ എന്താ കുഴപ്പം? എന്റെ സുന്ദരി, ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോ ഫോർമൽ ആയിട്ടുള്ള ഡ്രസ് ഒക്കെ ഇട്ടിട്ട് വേണ്ടേ പോവാൻ? ആദ്യം വീട്ടിൽ പോയി ഡ്രസ് മാറ്, എന്നിട്ട് ഇന്റർവ്യൂവിന് പോകും. അയ്യോ, അതിനൊന്നും സമയമില്ല. ഇനി താനൊരു കാര്യം ചെയ്യും, വണ്ടിയിലോട്ട് കയറും, ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാം. അത് വേണ്ട സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥിന് ബുദ്ധിമുട്ടാവും. എനിക്ക് ബുദ്ധിമുട്ടാവും കരുതിയിട്ടെ വൈകി ഇന്റർവ്യൂവിന് ചെന്ന ജോലി കിട്ടാണ്ടാവും, പിന്നെ അതിന്റെ പേരിൽ പിണങ്ങിയിരിക്കും. കാരണം ചോദിക്കുമ്പോ എന്നോട് പറയും,
ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന്. അല്ലേ? വണ്ടിയിലോട്ട് കയറി പറയുന്ന കേക്ക്. അത് പിന്നെ ആ എങ്കിലൂടെ ആലോചിച്ചോണ്ട് നിന്നോ. അവസാന ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞോണ്ട് വന്നേക്കരുത്. അയ്യോ പോവല്ലേ. എങ്കിൽ കേറ്. നല്ല മഴ വരുന്ന ലക്ഷണം കേട്ടോ. താണ്ട മേഘം കറുത്തിരുണ്ട് കിടക്കണം. ആ ശരിയാണല്ലോ. ഗ്ലാസ് ഊരി നോക്കണം. ആ മഴ പോയി. അതെ ചേട്ടായി, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ചോദിക്കോ, സംശയം ഒന്നും നല്ലതാണ്. ഈ പണക്കാരെല്ലാം ഈ കാശ് കൊണ്ട് എന്താ ചെയ്യുന്നേ? അതറിയില്ലേ നിനക്ക്? ഇപ്പൊ തന്നെ മിസ്റ്റർ കാർത്തിക് നമുക്ക് 10,000 രൂപ തന്നു. നീ അതുകൊണ്ട് എന്ത് ചെയ്യും? അതാണ്, നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ടാണ് പണം സമ്പാദിക്കുന്നത്. പക്ഷേ ഈ പണക്കാര് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ കാർത്തികിനെ പോലെ. വാ പൂട്ടി മിണ്ടാതിരുന്നോളം. കുറെ നേരമായി, ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. സാറ് കണ്ണ് തുറന്ന് നേരെ അങ്ങോട്ട് നോക്കിയേ. അത് നമ്മുടെ സുന്ദരി ലേട്ടായി. അതേല്ലോ, അത് നമ്മുടെ സുന്ദരി തന്നെയാ. ഇവനാരാ? ഇവള് ഇവന്റെ കൂടെ എങ്ങോട്ട് പോകുന്നു? എന്തോന്നാടേ മങ്കി ഇവിടെ നടക്കുന്നേ? ഒരാൾ ഇവിടെ വൈകാ മേടത്തിന്റെ ഭർത്താവില്ലാത്ത നേരത്ത് അയാളുടെ വീട്ടിൽ കയറി ഇറങ്ങുന്നു. ആ സമയത്ത് അയാളുടെ ഭാര്യയാണെങ്കിലോ വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുന്നു. മാനമര്യാദയുള്ള പണിയാണോ ചേട്ടാ ഇതൊക്കെ? അല്ലേലും ഇതിങ്ങനെ വരൂ. അവനവൻ ഇരിക്കേണ്ട സ്ഥാനത്ത് അവനവൻ ഇരിക്കാതെ കണ്ടണം തെണ്ടി നടന്ന അവിടെ വല്ലവനും കേറിയിരിക്കും. നിർത്തണം. ഒരു പെണ്ണിനെ ആണിനെ ഒരുമിച്ച് കണ്ട അപ്പൊ തന്നെ തോന്നിയാസം പറഞ്ഞോളും അല്ലേ? പണിവാളി. ഒരുപക്ഷെ അത് കൂടെ പഠിക്കുന്ന ആളാവും, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആളാവും. എടാ, ഇതുപോലും തിരിച്ചറിയാനുള്ള ബോധം ഇല്ലടാ നിനക്കൊന്നും. നിനക്കൊന്നും ഒരാളെ നല്ല കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലല്ലേ? മതി. ഇനി സുന്ദരിയെ കുറിച്ച് ഒരു അനാവശ്യ നാവി എന്ന് വീണ രണ്ടിനെ റോഡിൽ ഇറക്കിട്ട് വണ്ടി കയറ്റി കൊല്ലിഞ്ഞ ഒന്നും മിണ്ടായിരിക്കും ചേട്ടായി. താരേ വണ്ടി പോവാ. മര്യാദക്ക് ഇരുന്നോളാം. ഞാൻ സിദ്ധാർത്ഥ് പൊയ്ക്കോ.